കൊസൈഡ് 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അടിക്കണം. 100 ലിറ്റർ വെള്ളം എടുത്തിട്ട് നല്ല ശുദ്ധമായ വെള്ളം എടുക്കണം. 100 ലിറ്റർ വെള്ളം എടുത്തിട്ട് 100 ഗ്രാം കൊസൈഡാണ് നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർക്കേണ്ടത്. പൊടിയിലിട്ട് കൃത്യമായിട്ട് ഇളക്കണം. 100 ഗ്രാം വെള്ളത്തിൽ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി ഡൈല്യൂട്ട് ചെയ്തെടുക്കണം. നല്ല പെട്ടെന്ന് അലിഞ്ഞോളും. ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കി നല്ലൊരു സിസ്റ്റമിക്കാണ് ഇത്. സിസ്റ്റം ഒരു ഫംഗിസൈഡാണ്. നന്നായിട്ട് ഇളക്കണം. 10 മിനിറ്റ് വെച്ച് വീണ്ടും ഒന്ന് ഇളക്കണം. നന്നായിട്ട് ഇളകിയിട്ട് അലിഞ്ഞിട്ട് വേണം പമ്പിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് അലിഞ്ഞ് മരുന്നെടുത്ത് നമ്മൾ പമ്പിലൊഴിച്ച് ശരിക്കും അലിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ആ മരുന്നെടുത്ത് പമ്പിലേക്ക് ഒഴിക്കുക. ഭംഗിയായിട്ട് കരിങ്കായകൾക്കൊക്കെ നല്ലതാണ് കൊസൈഡ്. നല്ല രീതിയിൽ ഒഴുകാൻ പാകത്തിന് നല്ല അടിച്ച് കരിങ്കായ ഈ കരിങ്കായകളുടെ കുറേ കുറേയും ഈ കൊസൈഡ് അടിക്കുമ്പോൾ കൊസൈഡ് ഓരോ തവണ മാറ്റി മാറ്റി അടിക്കുന്നു. ഇത്തരം കറുത്ത കായകൾക്ക് കൊസൈഡ് ഒരു പരിധി വരെ സഹായിക്കുന്നുണ്ട്. അതാണ് കൊസൈഡിന് നല്ല വിലയാണ്. എന്നാലും വർഷത്തിൽ 1 പ്രാവശ്യം കൊസൈഡ് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. നന്നായിട്ട് അടിച്ചു കൊടുക്കണം മരുന്ന്. പൂ പിടിച്ചേക്കണ ഇതിന് ഈ കറുത്ത കായകൾക്കൊക്കെ ശരിക്കും ഇങ്ങനെ കുളിപ്പിച്ചങ്ങ് അടിച്ചു കൊടുക്കുക. കായ പൂക്കൾ പൂവിനൊക്കെ ശരിക്കാണ് അടിച്ചത്. കരിങ്കായ്ക്കൊക്കെ ഈ പൂവിടുന്ന ഇതിനൊക്കെ പൂട്ട് തുടങ്ങുമ്പോഴേ കമ്പുകളൊക്കെ നമ്മളിങ്ങനെ വെട്ടി ഒതുക്കി അതിൻ്റെ ചോട്ടിൽ എന്നിട്ട് വേണം മരുന്നടിക്കുക. കമ്പുകൾ ശരിക്കും ഒതുക്കി ഇതിങ്ങനെ ചോട്ടിൽ കൂട്ടിയിട്ട് അതിനൊരു ഇളവൽ കിട്ടും. അങ്ങനെ വെട്ടി ഒതുക്കി പൂവിട്ട് തുടങ്ങുമ്പോൾ നമ്മളിങ്ങനെ മരുന്ന് എൻ്റെ അനുഭവത്തിൽ 2 മാസത്തിലൊരിക്കൽ അടിക്കുകയാണെങ്കിൽ കായ നന്നായിട്ട് പിടിക്കും. ഞാൻ കഴിഞ്ഞ വർഷം മരുന്ന് അടിക്കാതെ നോക്കി, പക്ഷേ കായ വളരെ കുറവായിപ്പോയി. ഈ വർഷം അത് കാരണം 2 മാസത്തിലൊരിക്കൽ അടിക്കാൻ തീരുമാനമെടുത്ത് അടി തുടങ്ങി.